നായന്മാരുടെ വിപ്ലവം സരിത എസ് നായരിലും ശാലു മേനോനിലും ഒക്കെ ഒതുങ്ങിപ്പോകുന്നതിൽ സുകുമാരൻ നായർക്ക് മാത്രമല്ല സാക്ഷാൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്കും സങ്കടമുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലാണത്രേ നായന്മാരുടെ പതനം പൂർത്തിയായത്. പിള്ളേച്ചന്റെ നായർ വിലാപം കേൾക്കുക. 11 സീറ്റിൽ ആളിനെ നിർത്തുമ്പോൾ നായർക്ക് വേണ്ടത്ര പ്രാതിനിധ്യം ഇടതുമുന്നണിയായാലും മറ്റേ മുന്നണിയായാലും കൊടുത്തിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം 11-ൽ 4 നിയോജകമണ്ഡലം മത്സരിച്ചത് നായരാണ്. പത്തനംതിട്ടയിൽ നായരല്ലെങ്കിലും നായരുടെ ഒരു ഉപവിഭാഗമാണ്. ഞാൻ ജാതീയത എന്ന് പറയുന്നുണ്ട്, പക്ഷെ നിങ്ങളോട് അടുത്ത വിഭാഗമാണ്, കരയോത്ത് ചേർക്കാവുന്ന വിഭാഗം. ഇത്തവണ 11 സീറ്റിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷം നായർ സമുദായത്തിന് കൊടുത്തില്ല. കൊടുക്കാവുന്ന ഒരു സീറ്റ് തിരുവനന്തപുരം അവിടെ ക്രിസ്ത്യാനികൾ, കൊല്ലത്ത് ക്രിസ്ത്യാനിയാണ്. കോട്ടയത്തേക്ക് പോയാൽ 36% നായരാണ്. സുരേഷ് കുറുപ്പ് അവിടെ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇത്തവണയും വൈക്കത്ത് മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഒരു നായരുടെ പേരാണ് കോട്ടയത്ത് ആദ്യം ഇടതുമുന്നണി ഡിക്ലെയർ ചെയ്തത്. അയാൾ ചുവരെഴുത്ത് നടത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ വേറൊരു നായർ വന്നു, മാത്യു ടി തോമസ്, കോട്ടയത്ത്. അപ്പോ ആലപ്പുഴയോ? ആലപ്പുഴ ഇത് തന്നെ. വേണുഗോപാൽ കഴിഞ്ഞ 2 പ്രാവശ്യമായി ജയിക്കുകയാണ്. ആലപ്പുഴയിൽ അല്ലാത്ത സ്ഥാനാർത്ഥികൾ നിന്നിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇടതുമുന്നണി നായരൊക്കെ വോട്ട് ചെയ്തുകൊണ്ടും ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യും സമദൂരമാണെന്ന് കണ്ടപ്പോൾ 11 സീറ്റിൽ ഒരു സീറ്റിൽ പോലും നായർ സമുദായത്തിന് കൊടുത്തില്ല. ജയിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഐക്യ ജനാധിപത്യ മുന്നണി 3 സീറ്റിലും നായരെയാണ് കൊടുത്തത്. തിരുവനന്തപുരത്ത് ശശീന്ദ്രൻ, കൊല്ലത്ത് പ്രേമേന്ദ്രൻ, ആലപ്പുഴയിൽ KC വേണുഗോപാൽ. പത്തനംതിട്ടയിൽ എന്നും ഐക്യ ജനാധിപത്യ മുന്നണി നിർത്താനുള്ളത് ക്രിസ്ത്യാനിയാണ്. പിള്ളേച്ചൻ പറയുന്നത് അതിസൂക്ഷ്മമായ ഗവേഷണത്തിന് ശേഷമാണ്. കോൺഗ്രസും UDFും അല്ലെങ്കിലേ നായർ പ്രേമികളുടെ കൂട്ടത്തിലാണല്ലോ. സരിത എസ് നായർ, ശാലു മേനോൻ, ബിജു രാധാകൃഷ്ണൻ നായർ, കവിത പിള്ള തുടങ്ങി എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നു. പിള്ളേച്ചൻ എന്തായാലും പറയാൻ അർഹതയുമുണ്ട്. ഇന്നത്തെ ഡെമോക്രസി ഇവിടെ പൂർത്തിയാകുന്നു. നാളെ കാണും വരെ നന്ദി, നമസ്കാരം.